കഴിഞ്ഞ പാർട്ട് 1 നമ്മൾ ഈ വസന്ത് എന്ന് പറഞ്ഞ ടെക്സ്റ്റിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഒരു പോമാണ്. ആ പോമിൻ്റെ 12 ലൈൻസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇനിയും ബാക്കി വരുന്ന 12 ലൈൻസ് കൂടെ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് കാണുക. ഐസേ ഥേ അർമാൻ കി ഉഡ്തേ, അവിടുന്ന് തുടങ്ങുന്ന ലാസ്റ്റില് ആഗുൽ ഉഡാൻ മേ വിഘ്ന ന ഡാലോ, ഇവിടെ വരെയുള്ള ലൈൻസിന്റെ മീനിങ് ആണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഐസേ ഥേ അർമാൻ കി ഉഡ്തേ നീലേ നഭ് കി സീമാ പാനെ ലാൽ കിരൺ സി ചോംജ് ഖോൽ ചുക്തേ താരക് അനാർക്കേ ദാനെ. ഐസേ ഥേ അർമാൻ കി ഉഡ്തേ, അർമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹം, ഇച്ഛ. ഉഡ്തേ, ഉഡ്ന എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഗെറ്റപ്പ് എന്നുള്ളതിന് ഉഡ്ന പറയും. ഇവിടെ പറയുന്ന പക്ഷികളുടെ എഴുന്നേൽപ്പിനല്ല പറയുന്നത്, പറന്നു പോകും, പറക്കലിനാണ് പറയുന്നത് ഉഡ്തേ. നീലേ നഭ്, നീല, നീല നിറം അല്ലേ? നീല എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദിയിൽ പറയും നീല, നീലെ അല്ലേ? അതിന് മലയാളത്തിലും എന്തുവാണ്? നീല നിറം തന്നെയാണ്. നീലേ നഭ്, നഭ് എന്ന് പറയുന്നത് എന്താണ്? ആകാശം. നീലേ നഭ് കി, അതായത് ബ്ലൂ സ്കൈയുടെ സീമ, സീമ മീൻസ് അതിര്. മലയാളത്തിൽ നമ്മൾ പറയും സീമ എന്ന് പറഞ്ഞാൽ അതിര്, ഹിന്ദിയിലും സീമ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിര്. പാനെ, പാനെ എന്ന് പറയുന്നത് പാനെ എന്ന് പറഞ്ഞാൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി. അർമാൻ കി, ഐസേ ഥേ അർമാൻ കി ഉഡ്തേ നീലേ നഭ് കി സീമാ പാനെ എന്ന് പറഞ്ഞാൽ അത് അതിന്റെ ആഗ്രഹം ഇപ്രകാരമാണ്, ഇങ്ങനെയാണ് അതിന്റെ ആഗ്രഹം. എന്താണ് അതിന്റെ ആഗ്രഹം? നീലേ നഭ് കി സീമാ പാനെ, ബ്ലൂ സ്കൈയുടെ ബോർഡർ, അതിര്, ബോർഡർ വരെ അതിന് ഉയർന്നു പറക്കണം എന്നാണ് ആരുടെ ആഗ്രഹം? പക്ഷികളുടെ ആഗ്രഹം. എന്നിട്ട് എന്ത് ചെയ്യണം അതിന്? ലാൽ കിരൺ സി ചോഞ്ച് ഖോൽ, ലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? റെഡ് അല്ലേ? റെഡ് കളറിനാണ് നമ്മൾ പറഞ്ഞ ലാൽ. കിരൺ റേസ്, രശ്മികൾ. ഇവരെ ലാൽ കിരൺ എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യന്റെ, ചുവന്ന സൂര്യന്റെ രശ്മികൾക്കാണ് ഇവിടെ പറയുന്നത്. ലാൽ കിരൺ സി ചോഞ്ച്, ചോഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ചുണ്ട്. പക്ഷികളുടെ ചുണ്ടിന് പറയുന്നത്, ബീക്കിന് പറയുന്നതാണ് എന്ത്? ചോഞ്ച്. ചോഞ്ച് ഖോൽ, ഖോൽന എന്ന് പറഞ്ഞാൽ തുറക്കുക. അപ്പൊ ലാൽ കിരൺ സി ചോഞ്ച് ഖോൽ എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ ചുണ്ടിന് എന്താ കളറ്? റെഡ് കളറാണ്. അത് എന്തുപോലെ ഇരിക്കുന്നു? ലാൽ കിരൺ, ചുവന്ന സൂര്യരശ്മികൾ പോലെയാണ് എന്തിരിക്കുന്നത്? പക്ഷികളുടെ ചുണ്ടുകൾ. അത് തുറന്ന് അതെന്ത് ചെയ്യുന്നു? ചുക്തേ താരക് അനാർക്കേ ദാനെ, അതായത് അനാർക്കേ ദാനെ, അനാർക്കേ, അനാർ എന്ന് പറഞ്ഞാൽ എന്താ? പോമിഗ്രാനറ്റ്, ദാനെ ധാന്യം. പോമിഗ്രാനറ്റിന്റെ ധാന്യം പോലെ, അതിന്റെ പോമിഗ്രാനറ്റിന്റെ മണിയില്ലേ, മണികൾ പോലെ അതെന്ത് ചെയ്യുന്നു? താരകം, താരക് ചുക്തേ, താരകം എന്ന് പറയുന്നതാണ് നക്ഷത്രം. നമ്മൾ മലയാളത്തിൽ അത് തന്നെ പറയുന്നുണ്ട്, താരക് നക്ഷത്രം, താരകം. താരക് ചുക്തേ, ചുക്ത എന്ന് പറയുന്നത് അതിന്റെ ചുണ്ടുകൾ കൊണ്ട് കൊത്തുക. ചുക്ത എന്ന് പറഞ്ഞാൽ കൊത്തുക. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെ പഠിച്ചു? അർമാൻ, അത് എല്ലാത്തിൻ്റെയും വേർഡിന്റെ മീനിങ് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ പോയം ശരിക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പം വേർഡ് മീനിങ് ആദ്യം അറിഞ്ഞിരിക്കണം. പഠിച്ചു വരുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന വേർഡ് മീനിങ് എല്ലാം ടെക്സ്റ്റിലോ അന്നപ്പം തന്നെ എന്തുകൊണ്ടെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ ലൈൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ മീനിങ് മനസ്സിലാവും. ഇവിടെ അർമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹം, ഇച്ഛ. ഉഡ്തേ എന്ന് പറയുന്നത്, ഉഡ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? പറന്ന് പോകുന്നതിനാ പറയുന്നത്, പറക്കാനാ പറയുന്നത്. നീല, നീല നിറം. നഭ്, ആകാശം. സീമ, അതിര് അല്ലെ, ബോർഡർ എന്ന് പറയും. ലാൽ കിരൺ, ലാൽ കിരൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുവന്ന രശ്മികൾ. ചോഞ്ച്, ചുണ്ട്, ബീക്ക്. ഖോൽ, തുറക്കുക. ചുക്ത എന്ന് പറയുന്നത് എന്താണ്? പക്ഷികൾ അവയുടെ ചുണ്ടുകൾ കൊണ്ട് കൊത്തുന്നതിനെയാ പറയുന്നത്. താരക് നക്ഷത്രം. അന പോമിഗ്രാനറ്റ്. ദാന എന്ന് പറയുന്നത് എന്താണ്? ധാന്യം. ഇപ്പം ഈ 4 ലൈൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അടുത്ത 4 ലൈൻസ് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഹോത്തി സീമാഹീന ക്ഷിതിജസേ ഇൻ പങ്കോം കി ഹോഡാ ഹോഡി യാ തോ ക്ഷിതിജ് മിലൻ ബൻ ജാത്ത യാ തനദി സാംസോം കി ടോരി. ഹോത്തി സീമാഹീന, സീമ നമ്മൾ പഠിച്ചു, എന്താണ് സീമ? അതിര്. സീമാഹീന എന്ന് പറഞ്ഞാൽ അതിരില്ലാത്ത. ക്ഷിതിജ് ചക്രവാളം, ഹൊറിസോൺ എന്നൊക്കെ പറയത്തില്ലേ? അതായത് ഭൂമിയും ആകാശവും തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ പ്ലേസ് അല്ലേ? ക്ഷിതിജസേ ഇൻ പങ്കോം കി ഹോഡാ ഹോഡി. ഹോഡാ ഹോഡി എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പറ്റീറ്റ് ചെയ്ത്
അവര് മത്സരിക്കുന്നതിന്റെ കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ട് അതിന്റെ ചിറകുകൾ കൊണ്ട് മത്സരിച്ച് അവ എവിടെ എത്താൻ ആഗ്രഹിക്കുന്നു? എവിടെ എത്താനാണ്? അതിരുകളില്ലാത്ത ചക്രവാളത്തിലേക്ക് എത്താനവ പറന്നെത്താനവ അവയുടെ ചിറകുകൾ കൊണ്ട് മത്സരിക്കുകയാണ്. യാത്തോ ക്ഷിതിജ മിലൻ ബെൻ ജാത്ത, അവയുടെ ആഗ്രഹം എന്താണ്? ആ ചക്രവാളത്തിൽ ചെന്ന് ആ ചക്രവാളത്തെ കണ്ടുമുട്ടുക എന്നതാണ്. മിലൻ എന്ന് പറയുന്നത് മീറ്റ് ചെയ്യുക. ചക്രവാളത്തിലെ ഒക്കെ കണ്ടുമുട്ടാനാണ് അവ പറക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടു അവ ആ ചക്രവാളത്തിൽ എത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. യാത്തോ ക്ഷിതിജ മിലൻ ബെൻ ജാത്ത യാ തനദി സാംസോ കേട്ടുവരി. ആ പരിശ്രമത്തില്, ആ കഷ്ടപ്പാടില്, ആ പരിശ്രമിച്ച് അത് നേടിയെടുത്തില്ല, അവര് പരാജയപ്പെട്ട് മരിച്ചു പോയാൽ പോലും അവർക്ക് അതിനും തയ്യാറാണ്. മരിക്കാൻ പോലും അവർ തയ്യാറാണ്. അവരുടെ ആഗ്രഹം, പക്ഷികളുടെ ആഗ്രഹം, അവരുടെ ചിറകുകൾ കൊണ്ട് അവർക്ക് കഴിയുന്ന നല്ല രീതിയിൽ പരിശ്രമിച്ച് അവയ്ക്ക് എവിടെ എത്തണം? ചക്രവാളത്തിൽ എത്തണം. ചക്രവാളത്തിൽ എന്ന് പറഞ്ഞാൽ ഏതാണ് ചക്രവാളം എന്ന് പറയുന്നത്? ഭൂമിയും ആകാശവും തമ്മിൽ ആ കൂട്ടുമുട്ട് അത്രയും ദൂരേക്ക് അവയ്ക്ക് പറന്ന് എത്തണം. അതാണ് അത്. അങ്ങനെ പറന്നെത്തുമ്പോൾ അവർക്ക് ഒരു മരണം സംഭവിച്ചാൽ പോലും അവർക്കതൊരു പ്രശ്നമല്ല. ഇപ്പം നമുക്ക് സീമാഹീൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അതിരില്ലാത്ത. ക്ഷിതിജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷിതിജ് എന്ന് പറഞ്ഞാൽ ചക്രവാളം, അതായത് ഹോറിസോ. ഇൻ പങ്കും, പങ്ക് പഠിച്ചാൽ നമ്മൾ അല്ലേ? പങ്ക് ചിറക്, വിങ്സ് അല്ലേ? ഹോഡാഹോഡി എന്ന് പറയുന്നത് കോമ്പറ്റിറ്റീവ്, മത്സരിച്ച്, ചിറകുകൾ കൊണ്ട് മത്സരിച്ച് എന്നുള്ളത്. യാത്തോ ക്ഷിതിജ് മിലൻ എന്ന് പറയുന്നത് മീറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. സാംസോ എന്ന് പറയുന്നത് ശ്വാസം, തനത്തി സാംസോക്കി ടൂരി, അതായത് ശ്വാസം നിലച്ചു പോവുക. അതായത് ശ്വാസം നിലച്ചു പോകുക എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് അവയ്ക്ക് മരണം സംഭവിച്ചാൽ പോലും അവയ്ക്ക് പ്രശ്നമില്ലെന്നാ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? അടുത്ത 4 ലൈൻസ്. നീടിനതോ ചാഹെ ടഹനീക്ക ആശ്രയ ഛിന്ന ഭിന്ന കർട്ടാലോ ലേക്കിൻ പങ്ക് ദിയേ ഹേത്തോ ആകുല ഉഡാൻ മേ വിഘ്ന ന ഡാലോ. നീടിനതോ, നീടെന്ന് പറഞ്ഞ എന്തുവാണ്? കൂട്, കേജ്. നതോ, കൂടൊന്നും അതിന് വേണമെന്നില്ല, കൂടൊന്നും വേണ്ട. പിന്നെന്തുവാ? ചാഹേ ടഹനീക്ക. ചാഹേ ടഹനീക്ക എന്ന് പറയുന്നതുവാ? ചാഹെ എന്ന് പറയുന്നതുവാ? അതിന്റെ ചാഹേ ടഹനീക്ക, അതിന്റെ പക്ഷികൾക്ക് ബ്രാഞ്ചില്ലേ? ബ്രാഞ്ച്. ടഹനിക്ക ആശ്രയം എന്ന് പറയുന്നതുവാ? അവരുടെ പക്ഷികളുടെ മരങ്ങളുടെ ബ്രാഞ്ചുകൾ എന്ന് പറഞ്ഞാൽ അവയുടെ എന്തുവാണ്? അഭയകേന്ദ്രമാണ്, അവ താമസിക്കുന്ന സ്ഥലമാണ്. ആ ആശ്രയ സ്ഥലം, ആശ്രയം എന്ന് ഇവിടെ പറയുന്നത് എന്തുവാണ്? റെസ്റ്റ് ചെയ്യുന്നത് അല്ലേ? ആശ്രയം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതിന്റെ താമസ സ്ഥലം, അഭയസ്ഥാനം. ഛിന്ന ഭിന്ന കർട്ടാലോ, ഛിന്ന ഭിന്നമാക്കുക എന്ന് പറയുന്നത് എന്തുവാ? അത് നശിപ്പിച്ച് കളയുക, ഛിന്ന ഭിന്നമാക്കി കളയുക. ഛിന്ന ഭിന്നമാക്കി കളഞ്ഞാലും ലേക്കിൻ പങ്ക് ദിയേ ഹേത്തോ ആകുല ഉഡാൻ മേ വിഘ്ന ഡാലോ. ലേക്കിൻ എന്നിരുന്നാലും ഈ ഭഗവാൻ ഈശ്വരന് അവർക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? പങ്ക് ദിയേ ഹേത്തോ, പക്ഷികൾക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? ചിറകുകൾ കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? അവയ്ക്ക് പറന്നുയർന്ന് അവ ആഗ്രഹിക്കുന്നത് അവിടം വരെ എത്താന് ഭഗവാൻ ഈശ്വരൻ എന്ത് കൊടുത്തിട്ടുണ്ട്? അവയ്ക്ക് പങ്കു കൊടുത്തിട്ടുണ്ട്. ആകുല ഉഡാൻ മേ വിഘ്ന ഡാലോ, അവ ഇങ്ങനെ ഉയർന്നു പറക്കാനുള്ള അവരുടെ ആഗ്രഹത്തെ, പറന്നു പോകാനുള്ള ആഗ്രഹത്തെ വിഘ്നന ഡാലോ. വിഘ്നം എന്ന് പറയുന്നതാണ് തടസ്സം. വിഘ്നം അല്ലേ? നമ്മൾ മലയാളത്തിലും പഠിക്കും വിഘ്നം. വിഘ്നം എന്ന് പറഞ്ഞാൽ തടസ്സം. തടസ്സമായി ഡാലോ, തടസ്സമായി നിൽക്കരുത്. ആരോട് പറയുന്നത്? അവരുടെ ആവാസ വ്യവസ്ഥയെ, അവരെ പിടിച്ചു കെട്ടുന്ന കൂട്ടിലകപ്പെടുന്ന മനുഷ്യരായ നമ്മളെ പോലെയുള്ളവരുടെയും കാര്യമാണ് പറഞ്ഞ് അവർക്ക് ഭഗവാൻ ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ചിറകുകൾ എന്തിനു വേണ്ടിയാണ്? ഉയർന്നു പറക്കാനുള്ളതാണ്. അവ നമ്മൾ എന്ത് ചെയ്യരുത്? അതിന് വിഘ്നം ഉണ്ടാക്കരുത്. അവരുടെ ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഹനിക്കരുത് എന്നാണ് ഈ പക്ഷി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ 12 ലൈൻസിന്റെ മീനിങ് പറഞ്ഞു. ഇനി എല്ലാ വേർഡ്സിന്റെ ഒരു മീനിങ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇപ്പം ആദ്യം തൊട്ടുള്ള 24 ലൈൻസ് ഉണ്ട്. ആ 24 ലൈൻസിന്റെ ഓരോ വേർഡിന്റെ മീനിങ് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു തരും. ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പോയത്തില് ആര് സംസാരിക്കുന്നതായിട്ടാണ്? പക്ഷി സംസാരിക്കുന്നതായിട്ടാണ് വരുന്നത്. ഇവിടെ ഹം പംജി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പക്ഷികൾ. ഉന്മുക്തം എന്ന് പറഞ്ഞാൽ ഫ്രീ സ്കൈ, ഓപ്പൺ സ്കൈ ആയിട്ട്, ഗഗൻ സ്കൈ. പിഞ്ചർ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? പിഞ്ചർ എന്ന് പറഞ്ഞാൽ കേജ്, ബന്ധിക്കപ്പെട്ട കൂട്ടിൽ ബന്ധിക്കപ്പെട്ട്. പിന്നെന്തുവാ? ന മീൻസ് നഹി, ഗാന പാടുക.
പിന്നെന്താ കനക എന്ന് പറയുന്നത് സ്വർണം. കനക തീലിയോ, അതായത് പക്ഷികളുടെ കൂടിന്റെ കമ്പികൾ, അഴികള് എന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്? ഗോൾഡൻ കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ എന്നുള്ളതാണ്. ടകരാക്കർ എന്ന് പറയുന്നത് എന്താണ്? അത് ടച്ച് ചെയ്തിട്ട് പുളകിത് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയ, പങ്ക് ചിറക്, ടൂട്ട് ജായെങ്കിൽ, ടൂട്ട് എന്ന് പറയുന്നതാണ് പൊട്ടിപ്പോവുക, ബ്രേക്ക് ആവുക. അപ്പോൾ ആദ്യത്തെ 4 ലൈൻസിന്റെ മീനിങ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് 4 ലൈൻസിന്റെ മീനിങ്, ബെഹത്താജൽ എന്ന് പറയുന്നത് ഫ്ലോവിങ് വാട്ടർ. ഫ്ലോയിങ് വാട്ടർ ഇവിടെ പറയുന്നത് എവിടത്തെയാണ്? പുഴകളിലെ, നദികളിലൂടെ ഒഴുകുന്ന വെള്ളം. പീന എന്ന് പറയുന്നത് കുടിക്കുക. മർ ജായെങ്കെ എന്ന് പറയുന്നത് മരിച്ചു പോകും. ഭൂക്ക് വിശപ്പ്, ഹംഗ്രി. പ്യാസ് ദാഹം, ടേസ്റ്റി. പിന്നെ കഹി ഫലീഹ എന്ന് പറയുന്നത് ഇതിലും ഭേദം. കടുക് എന്ന് പറഞ്ഞാൽ കഡ്വി. കഡ്വി മീൻസ് കൈപ്പുള്ള. നിബൗരി നീംക ഫൽ. കനക് സ്വർണം. കട്ടോരി എന്തുവാണ്? ബൗൾ, പാത്രം. മൈദ ഇവിടെ ഫുഡ് എന്നുള്ളത് തന്നെ അർത്ഥം. പിന്നെ സ്വർണ്ണ ശൃംഖല എന്ന് പറഞ്ഞാൽ സ്വർണ്ണ ചെയിന്. ബന്ധിക്കപ്പെടുന്നത്. അപ്പിന് ഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ അതിന്റെ പാത്ത്, റൂട്ട്. ഉഡാൻ എന്ന് പറയുന്നതുവാ? പറക്കല്, പറന്നു. സബ് എന്ന് പറയുക എല്ലാം. ഭൂലെ എന്ന് പറയുന്നതുവാ? മറന്നു പോവുക. സ്വപ്നം എന്ന് പറയുന്നത് ഡ്രീം, സ്വപ്നം. സ്വപ്നം എന്ന് പറഞ്ഞാൽ സ്വപ്നം. ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുക. പിന്നെ തരു, വൃക്ഷം. മലയാളത്തിൽ പറയുന്ന പോലെ തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം തന്നെ, ട്രീ. ഭുനകി മീൻസ്, ഭുനകി എന്ന് പറഞ്ഞാൽ എന്താണ്? സോഫ്റ്റ് ആയ ലീവ്സ്, ഇലകള്, സോഫ്റ്റ് പത്ത. ജൂൽന എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലാടുക. പിന്നെ അർമാൻ ആഗ്രഹം. ഉഡ്തെ എന്ന് പറഞ്ഞാൽ പറക്കുന്നതിനെ പറയുന്നത്. നീല എന്ന് പറഞ്ഞാൽ ബ്ലൂ സ്കൈ. സീമ മീൻസ് അതിര്, ബോർഡർ. ലാൽ എന്ന് പറഞ്ഞാൽ റെഡ്. കിരൺ റേസ്, ചോഞ്ച് ചുണ്ട്. ഘോൽ എന്ന് പറഞ്ഞാൽ തുറക്കുക. ചുക്തെ എന്ന് പറഞ്ഞാൽ എന്തുവാ? പക്ഷിയുടെ ചുണ്ടുകൾ കൊണ്ട് കൊത്തുന്നതിനെയാണ് പറഞ്ഞത് ചുക്തെ. താരക് നക്ഷത്രം. അനാർ പോമിഗ്രാനറ്റ്. ദാന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ധാന്യം, മണികൾ പോലത്തെ. പിന്നെ സീമാഹീൻ എന്ന് പറഞ്ഞാൽ എന്തുവാ? സീമ എന്ന് പറഞ്ഞാൽ അതിര്, സീമാഹീൻ എന്ന് പറഞ്ഞാൽ അതിരില്ലാത്ത. ക്ഷിതിജ് ചക്രവാളം, ഹൊറിസോൺ. പിന്നെ പങ്ക് എന്ന് പറഞ്ഞ ചിറക്. ഹോഡാഹോഡി എന്ന് പറഞ്ഞാൽ കോമ്പറ്റിറ്റ് ചെയ്ത് പോകുന്നതിനെ പറയുന്നതാണ്. മിലൻ എന്ന് പറഞ്ഞാൽ മീറ്റ് ചെയ്യുക. സാംസം എന്ന് പറഞ്ഞാൽ ശ്വാസം. നീഡ് എന്ന് പറഞ്ഞാൽ കേജ്. പിന്നെ ടഹനി മീൻസ് ബ്രാഞ്ച്, ശിഖരം. ആശ്രയ അഭയസ്ഥാനം, അഭയം. ചിഹ്നഭിന്നം എന്ന് പറയുന്നതാണ് തടസ്സം. ചിഹ്നഭിന്നമാകുമ്പോൾ നശിപ്പിച്ച് കളയുക. ചിഹ്നഭിന്നം എന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയുക. പിന്നെ വിഘ്ന, തടസ്സം. അപ്പം ഈ ചാപ്റ്ററിൻ്റെ 12 ലൈൻസും 24 ലൈൻസും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ബൈ.